ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ട് ഹിന്ദി പഠിക്കാവുന്നതാണ്. ചെറിയ ചെറിയ വാക്കുകൾ തന്നെ വലിയ വാക്കുകൾ കൊണ്ട് ഹിന്ദി പ്രയാസപ്പെട്ട് പഠിക്കേണ്ടതില്ല. നിങ്ങൾക്ക് മലയാളം അറിഞ്ഞാൽ മതി. നിങ്ങൾക്ക് മലയാളം നന്നായിട്ട് അറിയാം, അതിനാൽ യാതൊരു പ്രയാസവുമില്ല. വളരെ എളുപ്പത്തിൽ ഹിന്ദി പഠിക്കാവുന്നതാണ്. ഇപ്പോൾ കണം സൂത്രത്തോടെ സ്പോക്കൺ ഹിന്ദി. എന്ത് സൂത്രം? കണം സൂത്രം. ഈ കണം സൂത്രത്തെ പറ്റി വിശദീകരിച്ചറിയാൻ തുടർന്ന് വരുന്ന പേജുകൾ ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? തീർച്ചയായും ചെയ്യേണ്ടുന്ന ജോലികളെ പറ്റി ഹിന്ദിയിൽ എങ്ങനെ പറയും? തീർച്ചയായും ചെയ്യേണ്ടുന്ന ജോലികളെ പറ്റി എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുക? നമുക്ക് എത്രയോ തരത്തിലുള്ള ജോലികളുണ്ട്. എന്നാൽ അവയിൽ എപ്പോഴോ ചെയ്യേണ്ട ജോലികൾ തീർച്ചയായും ചെയ്യേണ്ടിയിരുന്നവയാണ്. അവയെപ്പറ്റി ഹിന്ദിയിൽ എങ്ങനെ പറയുമെന്നത് ഇപ്പോൾ മനസ്സിലാക്കാം. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? കണം സൂത്രം. വാക്യത്തിൽ കണം എന്ന് വരുമ്പോൾ അത് തന്നെ പോകണം, വായിക്കണം, പഠിക്കണം, പാടണം, സംസാരിക്കണം തുടങ്ങിയ അർത്ഥം വരുന്ന പദങ്ങൾ വരുമ്പോൾ നാഹം എന്ന പദം ഉപയോഗിക്കണം. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? ഇങ്ങനെ എളുപ്പത്തിൽ ഓർമ്മ വെച്ചുകൊള്ളുക, പോകുക എന്നാൽ ഹിന്ദിയിൽ ജാ, വായിക്കുക എന്നാൽ ഹിന്ദിയിൽ പഠ്, പഠിക്കുക എന്നാൽ ഹിന്ദിയിൽ സീക്ക്, പാടുക എന്നാൽ ഹിന്ദിയിൽ ഗാ, സംസാരിക്കുക എന്നാൽ ഹിന്ദിയിൽ ബാത് കർ. ഇവിടെയുള്ള ചാർട്ട് ശ്രദ്ധിച്ചു നോക്കുക. ജാ പ്ലസ്, പഠ് പ്ലസ്, സീക്ക് പ്ലസ്, ഗാ പ്ലസ്, ബാത് കർ പ്ലസ്, നാ ഹേം എന്ന് വരുമ്പോൾ എന്താകും നമുക്ക് നോക്കാം. ജാ പ്ലസ് നാ ഹേം എന്നാൽ ഹിന്ദിയിൽ ജാനാ ഹേം, പഠ് പ്ലസ് നാ ഹേം എന്നാൽ ഹിന്ദിയിൽ പഠ്നാ ഹേം, സീക്ക് പ്ലസ് നാ ഹേം എന്നാൽ ഹിന്ദിയിൽ സീക്ക്നാ ഹേം, ഗാ പ്ലസ് നാ ഹൈം എന്നാൽ ഹിന്ദിയിൽ ഗാനാ ഹൈം, ബാത് കർ പ്ലസ് നാ ഹൈം എന്നാൽ ഹിന്ദിയിൽ ബാത് കർണാ ഹൈം, ജാനാ ഹൈം എന്നാൽ പോകണം, പഠ്നാ ഹൈം എന്നാൽ വായിക്കണം, സീക്ക്നാ ഹൈം എന്നാൽ പഠിക്കണം, ഗാനാ ഹൈം എന്നാൽ പാടണം, ബാത് കർണാ ഹൈം എന്നാൽ സംസാരിക്കണം. ഇപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. മുജേ ജാനാ ഹേം എന്നാൽ ഞാൻ പോകണം, മുജേ പഠ്നാ ഹേം എന്നാൽ ഞാൻ വായിക്കണം, മുജേ സീക്ക്നാ ഹേം എന്നാൽ ഞാൻ പഠിക്കണം, മുജേ ഗാനാ ഹേം എന്നാൽ ഞാൻ പാടണം, മുജേ ബാത് കർണാ ഹേം എന്നാൽ ഞാൻ സംസാരിക്കണം, ഞാൻ പോകണം എന്നാൽ മുജേ ജാനാ ഹേം. ഞാൻ എന്നാൽ മുജേ, പോകണം എന്നാൽ ജാനാ ഹേം. അപ്പോ രണ്ടും ചേർന്ന് വരുമ്പോൾ ഞാൻ പോകണം എന്നാൽ മുജേ ജാനാ ഹേം. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? മലയാളത്തിൽ ഹിന്ദിയിൽ ഇവിടെ എത്ര വാചകങ്ങളുണ്ട്? 5 വാചകങ്ങൾ. അവ ഏതെല്ലാം? ഞാൻ പോകണം, ഞാൻ വായിക്കണം, ഞാൻ പഠിക്കണം, ഞാൻ പാടണം, ഞാൻ സംസാരിക്കണം. നിങ്ങൾക്കറിയാം, ഞാൻ എന്നാൽ മുജേ. അപ്പോൾ ഞാൻ പോകണം എന്നാൽ ഹിന്ദിയിൽ മുജേ ജാനാ ഹേം, ഞാൻ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ മുജേ പഠ്നാ ഹേം,
ഞാൻ പഠിക്കണം എന്നാൽ ഹിന്ദിയിൽ മുഝേ സീഖ്നാ ഹേ. ഞാൻ പാടണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ഗാനാ ഹേ. ഞാൻ സംസാരിക്കണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ബാത് കർണാ ഹേ. പ്രയാസമൊന്നുമില്ല, വളരെ എളുപ്പമായിട്ടുള്ളവ തന്നെയാണ്. ആ ടെക്നിക്ക് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇത്തരത്തിലുള്ള എത്ര വാക്യങ്ങൾ വേണമെങ്കിലും പറയാം. ഇതുപോലുള്ള മറ്റു ചില വാക്യങ്ങളും നമുക്ക് നോക്കാം. ശരിയല്ലേ? അടുത്ത പേജിലേക്ക് പോകാമോ? ഇങ്ങനെ എളുപ്പത്തിൽ ഓർമ്മിച്ചു കൊള്ളുക. ഇപ്രകാരമുള്ള മറ്റു ചില വാക്യങ്ങളും പറയാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? മലയാളത്തിൽ ഹിന്ദിയിൽ ഇവിടെ എത്ര വാക്യങ്ങളുണ്ട്? അഞ്ച്. അഞ്ച് വാക്യങ്ങളാണ് ഉള്ളത്. അവ ഏതെല്ലാം? ഞാൻ വായിക്കണം, ഞാൻ കാണണം, ഞാൻ കെട്ടണം, ഞാൻ എഴുതണം, ഞാൻ നടക്കണം. ഞാൻ എന്നാൽ മുഝേ നിങ്ങൾക്കറിയാവുന്നതാണ്. ഞാൻ കഴിക്കണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ഖാനാ ഹേ. ഞാൻ കാണണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ദേഖ്നാ ഹേ. ഞാൻ കെട്ടണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ദേനാ ഹേ. ഞാൻ എഴുതണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ലിഖ്നാ ഹേ. ഞാൻ നടക്കണം എന്നാൽ ഹിന്ദിയിൽ മുഝേ ചൽനാ ഹേ. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? മലയാളത്തിൽ ഹിന്ദിയിൽ ഇതുവരെ എന്നെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ഞാൻ നമ്മൾ, നിങ്ങൾ, അവൻ, അവൾ, അവർ എന്നിവ ഉപയോഗിച്ച് വാചകങ്ങൾ പറയാം. ശ്രദ്ധിക്കുക, ഇവിടെ എത്ര വാചകങ്ങളുണ്ട്? ആറ്. എല്ലാവർക്കും അറിയാം, ആറ് വാചകങ്ങളാണ് ഉള്ളത്. അവ ഏതെല്ലാം? ഞാൻ വായിക്കണം, ഞങ്ങൾ വായിക്കണം, നിങ്ങൾ വായിക്കണം, അവൻ വായിക്കണം, അവൾ വായിക്കണം, അവർ വായിക്കണം. ഇവിടെയുള്ള വാചകങ്ങളെ നന്നായി ശ്രദ്ധിക്കുക. ഞാൻ എന്നാൽ മുഝേ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അപ്പോൾ സിമ്പിളായി ഞാൻ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ എങ്ങനെ പറയണം? മുഝേ പഠ്നാ ഹേ. അതേപോലെ ഞങ്ങൾ എന്നാൽ ഹംകോ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അപ്പോൾ ഞങ്ങൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഹംകോ പഠ്നാ ഹേ. നിങ്ങൾ എന്നാൽ ആപ്കോ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അപ്പോൾ നിങ്ങൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ആപ്കോ പഠ്നാ ഹേ. അവൻ എന്നാൽ ഉസ്കോ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അവൻ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉസ്കോ പഠ്നാ ഹേ. അവൾ എന്നാൽ ഉസ്കോ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അപ്പോൾ അവൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉസ്കോ പഠ്നാ ഹേ. അവർ എന്നാൽ ഉൻകോ, വായിക്കണം എന്നാൽ പഠ്നാ ഹേ. അപ്പോൾ അവർ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉൻകോ പഠ്നാ ഹേ. ഇപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. ഞാൻ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ മുഝേ പഠ്നാ ഹേ. ഞങ്ങൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഹംകോ പഠ്നാ ഹേ. നിങ്ങൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ആപ്കോ പഠ്നാ ഹേ. അവൻ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉസ്കോ പഠ്നാ ഹേ. അവൾ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉസ്കോ പഠ്നാ ഹേ. അവർ വായിക്കണം എന്നാൽ ഹിന്ദിയിൽ ഉൻകോ പഠ്നാ ഹേ. പ്രയാസമൊന്നുമില്ല, വളരെ എളുപ്പമായിട്ടുള്ളവ തന്നെയാണ്. ഈ ടെക്നിക്ക് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇത്തരത്തിലുള്ള എത്ര വാക്യങ്ങൾ വേണമെങ്കിലും പറയാം. ഇതുപോലുള്ള മറ്റു ചില വാക്യങ്ങൾ നമുക്ക് നോക്കാം. ശരിയല്ലേ? അടുത്ത പേജിലേക്ക് പോകാമോ? ഇങ്ങനെ എളുപ്പത്തിൽ ഓർമ്മിച്ചു കൊള്ളുക. ഇപ്രകാരമുള്ള മറ്റു ചില വാക്യങ്ങളും നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് പേജിലേക്ക് പോകാമോ? ഹായ് ഫ്രണ്ട്സ്.
ഇപ്പോൾ നാഹേം സൂത്രത്തിന്റെ സഹായത്തോടെ ഹിന്ദിയിൽ വാക്യങ്ങൾ എങ്ങനെ പറയാമെന്ന് നോക്കാം. അതേപോലെ നാഹേം സൂത്രം വഴിയായി ഹിന്ദിയിൽ എങ്ങനെയുള്ള വാക്യങ്ങളായാലും എത്ര വാക്യങ്ങളായാലും നന്നായി 100% നിങ്ങൾക്ക് പറയാൻ കഴിയും. ഇത് സാധിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ചെറിയ ചെറിയ വാക്യങ്ങളായാലും വലിയ വാക്യങ്ങളായാലും എത്രത്തോളം ഉണ്ടായാലും ഈ നാഹൈം സൂത്രം മൂലം നിങ്ങൾക്കറിയാവുന്ന എത്ര വാക്യങ്ങൾ വേണമെങ്കിലും പറഞ്ഞുകൊള്ളുക. ഓക്കെ.